ഇന്നത്തെ വീഡിയോ എമിൻ്റെ ഒരു ഫുൾ ഡേ ആട്ടോ. അവൻ്റെ ഫുഡ് റൂട്ടീനും കാര്യങ്ങളൊക്കെ ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ രാവിലെ തന്നെ അവനക്ക് കഞ്ഞീൻ്റെ കൂടെ കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു പൊട്ടാറ്റോൻ്റെയും ഒരു ക്യാരറ്റിൻ്റെയും ഹാഫ് പോർഷൻ എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് തോലൊക്കെ കളഞ്ഞ് ക്ലീൻ ചെയ്ത് കഴുകി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഒരു കുക്കറിലേക്ക് കുറച്ച് നെല്ലുത്തേരീൻ്റെ അരി എടുക്കുക. കുറച്ച് നേരം എടുക്കുന്നുള്ളൂ, കാര്യം അത് കുക്കായി വരുമ്പോൾ അവനക്കൊരു നേരം കഴിക്കാനുള്ള ക്വാണ്ടിറ്റി എന്തായാലും ഉണ്ടാവും. നെല്ലുത്തേരീൻ്റെ അരിയിൽ നല്ല അഴുക്കുണ്ടാവും, അപ്പോൾ നന്നായിട്ട് വാഷ് ചെയ്തെടുക്കണം. അങ്ങനെ ഞാനൊക്കെ വാഷ് ചെയ്തിട്ട് അടുപ്പത്ത് വെക്കാൻ വേണ്ടി പോവാണ്. അപ്പം ഇതൊരു 3 വിസിലൊക്കെ ആകുമ്പോൾ അത് കുക്കായി വരും. ഇത് വേഗം വിസിൽ വരുന്ന കുക്കറാണ്. അപ്പോൾ ഓൻ എഴുന്നേറ്റിട്ടുണ്ട് കേട്ടോ. ഓൻ എഴുന്നേൽക്കുമ്പോഴത്തേനും ഞാൻ എന്തായാലും എനിക്ക് കഴിക്കാനുള്ളത് ആക്കി വെക്കലുണ്ട്. ഓൻ എഴുന്നേൽക്കുന്ന സമയം എന്ന് പറഞ്ഞാൽ ഉച്ച സമയം 12 മണി ആയിട്ടുണ്ട്. ഓന് രാത്രി ഭയങ്കര ലേറ്റായിട്ട് അപ്പോൾ എന്നും കെടുക്കൽ. ഓന് ഭയങ്കര കളിക്കണം എന്നുള്ള വിചാരം രാത്രി ആകുമ്പോൾ 1:30-2 മണിയാവും, ചില ദിവസം 2:30 ആവും. അങ്ങനെയൊക്കെയാണ് അവൻ്റെ റൂട്ടീൻ ഇപ്പോൾ പോകുന്നത്. അപ്പോൾ ഓൻ രാവിലെ എഴുന്നേൽക്കാൻ നല്ലോണം നേരം വൈകും. അപ്പോൾ അതാ രാവിലെയൊക്കെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ പിന്നെ ഓനൊന്ന് കുറച്ച് കളിപ്പിച്ച് ഓനെ കൊഞ്ചിച്ചാലൊക്കെ ഓൻ്റെ മൂഡ് ശരിയാവുള്ളൂ. അപ്പം എന്നിട്ടേ ഓനക്ക് ഫുഡ് കൊടുത്തിട്ട് കാര്യമുള്ളൂ, അപ്പോഴേ ഓൻ കഴിക്കുള്ളൂ നല്ലോണം. ഇനി ഓനെ കുറച്ച് നേരം കളിപ്പിക്കണം. ഇതാ ഓനെന്തോ ആലോചിക്കുക തോന്നുന്നുണ്ട്. ഞാനെന്താ രാവിലെ തന്നെ വീഡിയോ ഒക്കെ എടുക്കുന്നതെന്നായിരിക്കും ഓൻ ചിന്തിക്കുന്നത്. അപ്പോൾ അതാ സമയം കണ്ടില്ലേ, 11:45, 12 മണി ആവാനായിട്ടുണ്ട്. ഇന്ന് കുറച്ച് നേരത്താണ് ഓൻ എഴുന്നേറ്റൊന്നും എഴുന്നേൽക്കുന്നതിനെക്കാട്ടിലും. അപ്പോൾ അതാ ഇനി ഓന് കുറച്ച് നേരം പുറത്തൊക്കെ ഇറങ്ങി ഒന്ന് ഫ്രഷായിട്ട് ഓന് കുറച്ച് കളിക്കും. ഓന് അവിടെ കുറേ നിന്നും കുറേ ഇരുന്നും കുറേ നിരങ്ങിയും ഒക്കെ കളിക്കും. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവുക. ആളെ കളിയും കാര്യമൊക്കെ കഴിഞ്ഞിട്ട് ഞാനിതാ കഞ്ഞി എടുക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞാനൊരു ബ്ലെൻഡറിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുന്ന ശീലമൊക്കെ നിർത്താനുള്ള സമയമായിട്ടുണ്ട്. എനിക്ക് മെല്ലെ മെല്ലെ കൊടുത്ത് തുടങ്ങുന്നുണ്ട് ഉടച്ചിട്ടൊക്കെ. ആൾ തീരെ അത് പറ്റണില്ല, ഭയങ്കര ഇറിറ്റേറ്റഡ് ആവുന്നുണ്ട്. അവന് വൊമിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ കാണിക്കാം. ഇനി അതിങ്ങനെ ശീലിപ്പിച്ച് കൊണ്ടുവരണം. അപ്പോൾ അതാ ഞാൻ ബ്ലെൻഡ് ചെയ്തിട്ട് അവനക്ക് കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. ഈ ക്യാരറ്റ് കുഞ്ഞുങ്ങൾക്ക് ഡെയിലി കൊടുക്കരുതെന്ന് ഒരു ഡോക്ടർ പറയുന്നത് കേട്ടിട്ടോ. എനിക്കറിയില്ല, ഞാൻ എന്നും അധികം ഓന് ഇഷ്ടം ക്യാരറ്റും കഞ്ഞിയും പൊട്ടാറ്റോൻ്റെ കൂടെ കൂട്ടി തിന്നാനാണ് എനിക്ക് ഇഷ്ടം. അതാവുമ്പോൾ നല്ലോണം കഴിക്കും. ബാക്കിയുള്ളതൊന്നൊക്കെ കണക്കാണ്. അപ്പോൾ ഞാൻ അങ്ങനെയാണ് കൊടുക്കൽ അധികവും. അപ്പോൾ അതാ ഞാൻ അടുക്കളയിലേക്ക് വന്നാൽ എന്തായാലും എൻ്റെ കൂടെ അടുക്കളയിലേക്ക് വരും. എന്നിട്ട് അവിടെ നിന്ന് ഓരോന്ന് വലിച്ചിടും, പാത്രം വലിച്ചിടും, ചെരുപ്പെടുക്കും, ചൂലെടുക്കും. അതൊക്കെയാണ് അവൻ്റെ പണി. അപ്പോൾ അതാ ഓനിവിടെ കളിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പം ദാ ഇനി ഓന് ഫുഡ് കഴിക്കാൻ വേണ്ടി പോയി. ഞാൻ ഓനെ ഫീഡിങ് ചെയറിലൊക്കെ ഇരുത്തിയാണ്. പക്ഷെ അതൊന്നൊക്കെ ഓൻ എഴുന്നേറ്റ് പോരും ഒരു സമയം കഴിഞ്ഞാൽ. ഓൻ ആ ബെൽറ്റിൻ്റെ ഉള്ളിലൂടെ ഒക്കെ കാലിട്ട് പുറത്തേക്ക് വരും. അതുപോലെ ഓനിപ്പോൾ ആപ്രൺ തിരെ ഇടാൻ സമ്മതിക്കില്ല, അതൊക്കെ ഓൻ വലിച്ചിടും. എന്നിട്ട് ഡ്രസ്സിലൊക്കെ അഴിക്കാവും. എന്നിട്ട് ഞാനിപ്പോൾ ഡ്രസ്സ് ഇടാണ്ടാണ് ഓനിക്ക് ഫുഡ് കൊടുക്കൽ. വാഷിംഗ് മെഷീനിൽ ഇടുന്നതുകൊണ്ട് ഈ ക്യാരറ്റിൻ്റെ കറൊന്നും ആയാലും അങ്ങനെ പോവലില്ല. അപ്പോൾ അതാ ഇനിയിപ്പോൾ എങ്ങനെയെങ്കിലുമൊക്കെ ഓൻ അവിടെ അഡ്ജസ്റ്റ് ചെയ്തിരുത്തി ഫുഡ് കൊടുക്കാൻ വേണ്ടി അങ്ങനെ പോവാണ്. പിന്നെ അവനക്ക് പനി ജലദോഷമൊക്കെ ഉണ്ടായതുകൊണ്ട് ഞാൻ അങ്ങനെ കമ്പൽ ചെയ്ത് കൊടുക്കണ്ട വിചാരിച്ചിട്ടാണ് ഫുഡ് ഉണ്ടാക്കുമ്പോൾ തന്നെ നിർബന്ധിച്ച് അങ്ങനെ കൊടുക്കണ്ട. അവൻ എത്രയാണോ കഴിക്കുന്നത് അത് കഴിച്ചോട്ടെ വിചാരിച്ച്. പക്ഷെ അവനെ വിചാരിച്ച് മതിയാക്കും. പക്ഷെ അങ്ങനെ മതിയാക്കിയിട്ടൊന്നുമില്ല, കുറച്ചെന്തോ ബാക്കിയാക്കിയിട്ടുള്ളൂ. അപ്പം എന്താ ഞാൻ അവനക്ക് ഫുഡ് കൊടുക്കാൻ വേണ്ടി പോവാണ്. ഓൻ തിന്നുന്നതിൻ്റെ ഇടയിൽ ഇരുന്നിരുന്ന് മടുത്തിട്ട് ഓന് എഴുന്നേറ്റതിൻ്റെ ഉള്ളിൽ പോരുന്നുണ്ട്. അപ്പോൾ അത് ടി വി കണ്ടുകൊണ്ട് ഫുഡ് കഴിക്കുന്നുണ്ട്. തിന്ന് കഴിഞ്ഞിട്ടോ പിന്നെ ഓൻ ചെറുതായിട്ട് വേണ്ടാന്നുള്ള രീതിയിലോട്ട് ആവാൻ തുടങ്ങി. അപ്പോൾ അതാ ഞാൻ കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. കുറച്ചെന്തോ ബാലൻസ് ഉള്ളൂ.
ഇനി ഓനെ ഒന്ന് പുറത്തിറക്കി മുഖക്ക് കഴുകി ഒന്ന് ഓനെ ഫ്രഷ് ആക്കിയിട്ട് ഇവിടെ വെച്ച് ഇനി കുറച്ച് കഴിഞ്ഞ് ഓനെ മേലേക്കണം. പനിക്കുന്നതുകൊണ്ട് ഞാൻ കുളിപ്പിക്കുന്നില്ല എന്ന്. ഓവർ പനിയില്ല, എന്നാൽ പനീൻ്റെ ഒരു ചെറിയൊരു ഇതുണ്ടായിനി, അതുകൊണ്ട് കുളിപ്പിച്ചിട്ടില്ല. അപ്പം മരുന്ന് കൊടുക്കാനുണ്ട്. അപ്പം ആ മരുന്നൊക്കെ കൊടുത്ത് പിന്നെ അവനെ ഞാൻ വിൻഡോൻ്റെ അവിടെ കൊണ്ടുപോയി നിർത്തും കുറച്ച് നേരം. അവനിഷ്ടമാണ് അവിടെ പോയിട്ട് വണ്ടിയൊക്കെ പോകുന്ന ഇങ്ങനെ നോക്കി കുറേ നേരം നിൽക്കും. അവിടെ നിർത്തിയാൽ ഭയങ്കര സന്തോഷം ആൾക്ക്. അങ്ങനെ അതൊക്കെ നോക്കി ഓൻ കുറച്ച് നേരം അവിടെ നിൽക്കും. അത് കഴിഞ്ഞിട്ട് നമ്മൾ മേലാകാൻ വേണ്ടി പോകും. ഓനെ മേല് കഴുകാനായാലും കുളിപ്പിക്കാനായാലും കൊണ്ടുപോകുന്നതിൻ്റെ മുമ്പേ ഞാൻ അവൻ്റെ ഡ്രസ്സും ക്രീമും പൗഡറും അവൻ്റെ വൈറ്റമിൻ്റെ മരുന്നും എല്ലാം ഞാൻ ബെഡിലെടുത്ത് വെക്കും. അല്ലെങ്കിൽ ഓന് ഒച്ചപ്പാടുണ്ടാക്കും. ചില സമയം കരഞ്ഞിട്ടായിരിക്കും കുളിച്ച് വരിക. ഓരോ സമയം ഓരോ മൂഡാണ്. എന്നും അങ്ങനെ ആയിരിക്കില്ല. അതുകൊണ്ട് ഞാൻ എല്ലാം ആദ്യം എടുത്ത് വെക്കും. അങ്ങനെ അന്ന് കരുതിയിട്ടില്ല തോന്നുന്നുണ്ട്. അപ്പോൾ അതാ ഞാൻ ഒരു ഇതിൽ കണ്ടതാണ്, കുഞ്ഞുങ്ങളെ ഡ്രസ്സ് ഊരുന്ന സമയത്ത് നമ്മൾ മേലെ കൂടെ ഊരുന്നതിനെക്കാട്ടിയും ബെറ്റർ ഇങ്ങനെ കയ്യിലൂടെ ഊരുന്നതാണ്. അങ്ങനെ പൊന്തിച്ച് ഊരുമ്പോൾ ഓരോ ഷോൾഡേഴ്സിനൊക്കെ എന്തൊക്കെയോ പ്രശ്നം ഉണ്ടാവും എന്നൊക്കെ കേട്ടു, എനിക്കറിയില്ല. അപ്പോൾ ഞാൻ അങ്ങനെ ഊരാണ്ട് നിൽക്കാൻ നോക്കലുണ്ട് കഴിയണം. അപ്പോൾ അതാവുമ്പോൾ മേലൊക്കെ കഴുകി ഫ്രഷായി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഓനെ ഒന്ന് സംഭവങ്ങൾ ക്രീമൊക്കെ തേച്ച് മരുന്നൊക്കെ കൊടുക്കണം. എന്നിട്ട് ഫ്രഷായിട്ട് ഇനി ഒന്ന് ഉറങ്ങി. പിന്നെ അപ്പോൾ ഓനെ ഉറങ്ങിയാലേ എൻ്റെ പണിയൊക്കെ നടക്കുള്ളൂ. പിന്നെ ഓനെ ഉറക്കി ഓനെ എഴുന്നേൽക്കുമ്പോഴത്തേന് കുറച്ച് പണിയൊക്കെ ഒതുങ്ങും. ഇനിയിപ്പോൾ ഓനെ ഉറക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പോകുന്നത്. ഓനിപ്പോൾ ഉറക്കിയാലും കുറച്ച് നേരം ഉറങ്ങും. ഒരു 2 മണിക്കൂറൊക്കെ ഉറങ്ങും കുളിച്ച് കഴിഞ്ഞ ആ സമയത്ത്. പിന്നെ ഓൻ എഴുന്നേൽക്കുമ്പോഴത്തേന് ഞാൻ വേഗം എൻ്റെ പണിയൊക്കെ കഴിക്കാൻ നോക്കും. പിന്നെ എഴുന്നേറ്റാൽ ഓന് അടുക്കളയിൽ വന്നിട്ട് എൻ്റെ കാലിൻ്റെ മേലെ ഇങ്ങനെ വലിക്കും. എന്നിട്ട് എന്തൊക്കെയോ കാട്ടിക്കാണ്ട് ഓന് ഒച്ചപ്പാടുണ്ടാക്കും. അപ്പോൾ ഞാൻ വേഗം ഓനെ എഴുന്നേൽക്കുമ്പോഴത്തേന് കഴിയുന്ന പണികളൊക്കെ തീർക്കാൻ നോക്കലുണ്ടെന്നും. അപ്പോൾ അതാ ഇനി ഓനെ ഉറക്കാൻ വേണ്ടി ഞാൻ പോവാണ്. ഉറങ്ങിയൊക്കെ എഴുന്നേറ്റതാട്ടോ ആളിപ്പോൾ. ഉറങ്ങി എഴുന്നേറ്റപ്പോഴുള്ള ഒരു ചിരിയാണ് എന്നെ കണ്ടപ്പോഴുള്ള ചിരി. പിന്നെ ഓന് കുറച്ച് നേരം ഇവിടെ ഇരുന്ന് കളിക്കും. ഉറങ്ങി എഴുന്നേറ്റ് കഴിഞ്ഞാൽ കുറച്ച് നേരം കളിക്കും. പിന്നെ എൻ്റെ കൂടെ അടുക്കളയിലേക്ക് വരും. എനിക്ക് അന്ന് കുറച്ച് പാത്രം കൂടി കഴുകാനുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അടുക്കളയിലേക്ക് പോയപ്പോൾ എൻ്റെ വയ്യാലെ വന്നിട്ടുണ്ടായി. അത് കുറേ നേരം അടുക്കളയിലിരുന്ന് പിന്നെ ഞാനിങ്ങനെ കുറേ ഇങ്ങോട്ട് കൊണ്ടുവെക്കും. പിന്നെയും ഓൻ അങ്ങോട്ട് വരും. അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അടുക്കളയിലേക്ക് വന്നതാണ്. ഇനിയിപ്പം ഷെഫിക്കാക്ക് ഫുഡ് കഴിക്കാൻ വരും. അപ്പം ഞങ്ങൾ ഫുഡ് കഴിക്കാൻ ഇരുന്നാൽ അവനപ്പം ടേബിളിൻ്റെ മുകളിലുണ്ടാവും. എപ്പോഴും ടേബിളിൻ്റെ ചുറ്റും നടക്കും. അവന് പിടിച്ച് നടക്കും, ഓരോന്ന് വലിച്ചിട്ട്. അപ്പോൾ അതാൾ നല്ല കളിയിലാണ്. ഇനിയിപ്പോൾ അവൻ്റെ കളിയൊക്കെ കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഫുഡ് കഴിക്കാൻ. ഷെഫിക്കാക്ക് വന്നിട്ടില്ല. അപ്പോൾ ഞങ്ങൾ ഷെഫിക്കാക്ക് തന്നെ വെയിറ്റ് ചെയ്തിരിക്കുക. അപ്പോൾ ഷെഫിക്കാക്ക് വന്ന് നിങ്ങൾ ഇനി ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ നമ്മളെ കൂടെ ഇരുത്തി കൊടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് റൈസ് ഞാൻ എടുത്തിട്ടുണ്ട്. അതിൽ ഞാൻ കുറച്ച് തൈര്, 1 സ്പൂൺ തൈര് എടുത്ത് കൈ കൊണ്ട് തന്നെ നല്ലോണം മിക്സ് ചെയ്തിട്ട് എനിക്ക് കൊടുക്കാൻ വിചാരിച്ച്. ഞാൻ ഇതുവരെ അങ്ങനെ കൊടുത്തു നോക്കിയിട്ടില്ല. ആദ്യമായിട്ടാണ് അന്ന് കൊടുക്കാൻ പോയത്. അപ്പം കുറച്ചോ കഴിച്ചിട്ടുള്ളൂ കേട്ടോ. അവർ കഴിച്ചില്ല. അവനക്ക് ഞാൻ 2 നേരമാണ് കൊടുക്കൽ, 3 നേരമൊന്നും കൊടുക്കില്ല. ഇനിയിപ്പം 3 നേരം ആക്കണം. അപ്പോൾ ഓന് ഞാൻ ഒറ്റയ്ക്ക് വെച്ച് കൊടുത്തത്. ഓനെന്താ ചെയ്യാൻ നോക്കാൻ വേണ്ടി. അപ്പോൾ ആൾ ചോറൊക്കെ എടുത്ത് എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്. വായിലേക്ക് കൊണ്ടുപോകും കേട്ടോ. കുറച്ചൊക്കെ കൊണ്ടുപോകും. പിന്നെ കുറേയൊക്കെ നിലത്ത് വാരിയിടും. അങ്ങനെ കുറച്ചൊക്കെ അവൻ തിന്ന്. പിന്നെ ഇനി അവൻ്റെ ഡയപ്പർ മാറ്റണം. അപ്പോൾ ഡയപ്പർ മാറ്റാൻ വേണ്ടി ഞാൻ പോവാണ്. അപ്പോൾ ഒരു യുദ്ധമായിരിക്കും കേട്ടോ ഡയപ്പർ മാറ്റുന്ന സമയം. പിന്നെ അവൻ ഉറങ്ങും കേട്ടോ. ആ ഉച്ച നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ അവൻ പിന്നെ ഉറങ്ങും. പിന്നെ എഴുന്നേറ്റിട്ടുള്ള കളികളാണ്. പിന്നെ ഞാനൊരു മഗ്‌രിബ് ബാങ്ക് കൊടുക്കാനാവുമ്പോഴാണ് എഴുന്നേൽക്കുക. ഇവിടുത്തെ 5:30, ഇവിടെ 5:30ക്കാണ് മഗ്‌രിബ് ബാങ്ക്. ആ സമയത്ത് അവൻ എഴുന്നേൽക്കും.
അപ്പോൾ ഓൻ എഴുന്നേറ്റിട്ടുള്ള ഓൻ്റെ കളികളാണിത്. പിന്നെ ഞാൻ എനിക്ക് ഫുഡ് കൊടുക്കുക ഒരു 7 മണിയൊക്കെ ആകുമ്പോഴാണ് അടുത്ത ഫുഡ് കൊടുക്കുക. അപ്പോൾ ഞാൻ ഇന്ന് കൊടുക്കുന്നത് അവക്കാഡോയും ബനാനയും ഇറ്റാലിയൻ പഴല്ലേ ഇവിടുത്തെ, പിന്നെ റോബസ്റ്റോ അങ്ങനെ എന്തെങ്കിലും എടുത്താൽ മതി, അത് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പം ഞാൻ അതിൽ കുറച്ച് പനക്കൽക്കണ്ട് ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം അടിച്ചിട്ടാണ് ഓനക്ക് കൊടുക്കുന്നത്. ഓനക്ക് വലിയ താല്പര്യമില്ല, പക്ഷേ ഞാൻ ഓനെ കുറച്ചൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ വയറ്റിലാക്കാൻ നോക്കും. അപ്പം എന്താ കുറച്ചോൻ തിന്നിട്ടുണ്ട് കേട്ടോ, ഫുള്ള് കഴിച്ചിട്ടില്ല, കുറച്ച് തിന്നിട്ടേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഓനക്കത് കൊടുക്കുകയാണ്. ഓൻ്റെ എക്സ്പ്രഷൻ കണ്ടില്ല, ഓനക്ക് ഇഷ്ടമില്ലാത്ത എക്സ്പ്രഷനാണത്. ഓനക്ക് ഇങ്ങനത്തെ സംഭവങ്ങളൊന്നും ഇഷ്ടമല്ല, ഓനക്ക് ഓൻ്റെ കഞ്ഞി ക്യാരറ്റ് അതാണ് മെയിൻ. അപ്പോൾ ആൾ ടി വി ഒക്കെ കണ്ട് സംഭവം ഫുഡ് കഴിക്കുകയാണ്. അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് പിന്നെ ഞാൻ ഓനെ ഡ്രസ്സൊക്കെ ഊരി ഡയപ്പറൊക്കെ ഊരി കുറച്ച് നേരം ഒന്ന് ഫ്രീ ആയി വിടും. പിന്നെ കിടക്കാൻ നേരമാണ് ഓനക്ക് ഞാൻ ഡയപ്പർ ഇട്ട് കൊടുക്കുക, ഡ്രസ്സൊക്കെ മാറ്റി കൊടുക്കുക, മേലൊക്കെ കഴുകി ഡ്രസ്സൊക്കെ മാറ്റി കൊടുക്കുക. പിന്നെ അതാണ് ഞാൻ ഓനക്ക് വെള്ളം കൊടുക്കുകയാണ്. ഗ്ലാസ്സിൽ കൊടുക്കുമ്പോൾ ഓനക്ക് വേഗം ചുമയ്ക്കും, ഓൻ തരിപ്പ് പോവും വേഗം. അപ്പം ഓൻ ടി വി കണ്ട് ഇങ്ങനെ ഇവിടെ ഇരിക്കുക. ഇനി കുറച്ച് നേരം കളിക്കും, അത് കഴിഞ്ഞിട്ട് പിന്നെ അതിൻ്റെ ഇടയിലൊരു ഉറക്കമുണ്ട്, അത് കഴിഞ്ഞ് പിന്നെ എഴുന്നേൽക്കും ആൾ. ആൾ നല്ല കളിയിലാണ്, കണ്ണാറിട്ട് കളിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് അവനക്ക്. പിന്നെ ഞങ്ങളാരും കണ്ണാറിട്ട് അത് വേഗം വാരും, കണ്ണുമെന്ന് ഊരും ഓൻ തന്നെ ഊരും. ഓൻ ചിരിക്കും എന്നിട്ട് അത് ഓൻ ഊരും. ഞാൻ കണ്ണറ ഇട്ടപ്പോൾ ഉള്ള ഓൻ്റെ എക്സ്പ്രഷനാണത്. ഇനി രാത്രി നമ്മൾ കിടക്കാനായി. അപ്പോൾ ഡ്രസ്സും ഡയപ്പറൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. മേലേകി ഇന്ന് കണ്ടില്ല ഓൻ മേലേകിയപ്പോൾ കരയുന്നത്, ഓനിങ്ങനെയാണ് ഓരോ സമയം ഓരോ മൂഡ്. അന്ന് രാവിലെ തന്നെ മേലെ കൊടുത്തപ്പോൾ കരഞ്ഞിട്ടില്ല. ഇനി രാത്രി മേലേക്കിയപ്പോൾ ഭയങ്കര കരച്ചിലും ബഹളമൊക്കെ ആയി. ഇനി ഡ്രസ്സൊക്കെ മാറ്റി നമ്മൾ ഉറങ്ങാൻ വേണ്ടി പോവാണ്. മേല് കഴുകിയതിൻ്റെ കരച്ചിലാണ് കാണുന്നത്. അപ്പം ഞങ്ങൾ ഉറങ്ങാൻ വേണ്ടി പോവാണ്. അപ്പം ഓക്കെ, ബായ്.